നമസ്കാരം, ഡോൺ ആർ ഇ റഷ്യയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി മൂഴിക്കുളമാണ്. ഇത് മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ 2.5 ഏക്കർ സ്ഥലം. തൊട്ടടുത്തുള്ള വീടുകളുണ്ട്, അടിപൊളി വീടുകളാണ്. അപ്പോൾ ഈ 2.5 ഏക്കർ സ്ഥലം ഇതൊരു കമ്പനി ഉണ്ടായിരുന്ന നിർത്തിയതാണ്, കട്ട കമ്പനി ഉണ്ടായിരുന്നതാണ്. ഇതിന് മൂഴിക്കുളമാണ്. മൂഴിക്കുളത്തേക്ക് കാണുന്ന 2.5 ഏക്കർ സ്ഥലം, നല്ല ഫ്രണ്ടേജ്, തൊട്ടടുത്തുള്ള അടിപൊളി വീടുകളാണ്. കണ്ട, അപ്പോൾ അടിപൊളി സ്ഥലമാണ് ഇത്. മൊത്തം 2.5 ഏക്കറുണ്ട്. സെൻറ്റിന് 2.5 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ ഇടം വിളിക്കുക. 9895156219. പോളോ ബിക്സിൻ്റെ കട്ട നടത്തിയിരുന്നാണ്. ഇപ്പോൾ ഷെഡും എല്ലാം അടക്കമാണ് കൊടുക്കുന്നത്. നല്ല പക്ക പറമ്പാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. നല്ല വീതിയുള്ള പറമ്പ്, എല്ലാം ഉൾപ്പെടെ കൊടുക്കണം. തെങ്ങൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി തെങ്ങുണ്ട്.